മുക്കം സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടു. നിയമനങ്ങളിൽ ഉൾപ്പെടെ ഗുരുതര ക്രമക്കേടുകളും സാമ്പത്തിക അച്ചടക്കമില്ലായ്മയും ചൂണ്ടിക്കാട്ടി സഹകരണ നിയമപ്രകാരം സഹകരണ ജോയിന്റ് രജിസ്ട്രാറാണ് ഭരണസമിതി പിരിച്ചുവിട്ടത്. മലയോര മേഖലയിലെ പ്രമുഖ സഹകരണ ബാങ്കായ മുക്കം സർവീസ് സഹകരണ ബാങ്കിന്റെ യു ഡി എഫ് നിയന്ത്രിക്കുന്ന ഭരണസമിതിയെയാണ് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ അസാധുവാക്കിയത്. ബാങ്കിലെ ജീവനക്കാരുടെ നിയമനങ്ങളിലെ ക്രമക്കേടുകളും ഹൈക്കോടതി വിധി ലംഘിക്കുന്നതായും നിരന്തരം കോടതികളെ സമീപിച്ച് വലിയ സാമ്പത്തിക നഷ്ടം ബാങ്കിന് വരുത്തുന്നതായും ചൂണ്ടിക്കാട്ടി ബാങ്ക് മുൻ ഡയറക്ടർ എൻ പി ഷംസുദ്ദീൻ, ബാങ്കിലെ എ ക്ലാസ് അംഗം ബാബുരാജ് എന്നിവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയും അന്വേഷണവും ശരിവെച്ച് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറാണ് സഹകരണ നിയമം 32(1) വകുപ്പ് പ്രകാരം ഭരണസമിതി പിരിച്ചുവിട്ട ഉത്തരവിട്ടത്. ബാങ്കിന്റെ ധനസ്ഥിതി മനസ്സിലാക്കാതെ കോഴ വാങ്ങി പുതിയ ജീവനക്കാരെ നിയമിക്കുന്നതായും നിലവിലുള്ള ജീവനക്കാർക്ക് വേണ്ടത്ര സേവന പരിചയമില്ലാത്തവരെ പ്രമോഷൻ നൽകി എന്നതുൾപ്പെടെയുള്ള ഗുരുതര ആരോപണങ്ങളാണ് പിരിച്ചുവിടലിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെയും സമാനമായ വിവിധ ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് ഭരണസമിതി പിരിച്ചുവിട്ടിരുന്നെങ്കിലും കോടതി ഉത്തരവിലൂടെ വീണ്ടും ഭരണസമിതി പുനഃസ്ഥാപിക്കുകയായിരുന്നു. യു ഡി എഫിനുള്ളിലെ അനൈക്യവും ഭരണസമിതി അംഗങ്ങൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങളും നിയമനം സംബന്ധിച്ച കോഴ ഇടപാടുകളും ഇത് സംബന്ധിച്ച ആരോപണങ്ങളുമെല്ലാമായി ഏറെക്കാലമായി അനിശ്ചിതത്വങ്ങൾ നിലനിൽക്കുന്ന ബാങ്കാണ് മുക്കം സർവീസ് സഹകരണ ബാങ്ക്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വലിയ സാമ്പത്തിക നഷ്ടത്തിലായ ബാങ്കിനെ കരകയറ്റുന്നതിനുള്ള ഒരു നടപടിയും സ്വീകരിക്കാതെ അനാവശ്യ വ്യവഹാരങ്ങൾക്കും നിയമനങ്ങൾക്കും മാത്രമാണ് ഭരണസമിതി താൽപ്പര്യപ്പെടുന്നതെന്ന് വ്യക്തമായി തന്നെ പിരിച്ചുവിടൽ ഉത്തരവിൽ ജോയിന്റ് രജിസ്ട്രാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സി ടി വി പ്രാദേശിക വാർത്ത മുക്കം.